അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്ന് ഒരു തന്തൂരി ചിക്കൻ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ആദ്യമേ നമ്മളിത് ജിഞ്ചർ ഗാർലിക്കും പിന്നെ കറിവേപ്പിലയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി മുളക് പൊടി, ഉപ്പ്, മുട്ട ആവശ്യത്തിന്, അതിൽ കുറച്ച് വിനാഗർ. അപ്പോൾ നല്ലോണം അത് മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ കട്ടിയുണ്ടെന്ന് വെച്ചാൽ കുറച്ച് എണ്ണയും മുട്ടയൊക്കെ ഒഴിച്ച് നമുക്ക് മസാലയൊക്കെ ഒന്ന് ലൂസാക്കിയിട്ട് നമ്മുടെ ചിക്കനിലേക്ക് അടിപൊളിയായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു 1-1.5 മണിക്കൂർ മിനിമം ഒരു റെസ്റ്റിന് വെച്ചിട്ട് കുറച്ച് തവയിൽ എണ്ണ വെച്ചിട്ട് ഇതേപോലെ വെച്ച് കുറച്ച് നേരം റേഞ്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി തന്തൂരി ചിക്കൻ റെഡിയാണ്.